ഹായ് ഗൈസ്, വെൽക്കം ബാക്ക്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ വൈക്കാശ്ശേരി മലയുടെ കാഴ്ചകളൊക്കെ കണ്ട് രാത്രി ഏകദേശം എത്ര മണിക്ക് 6 മണിക്കാണ് നമ്മൾ മടങ്ങി. 6 മണി 6:30 കഴിഞ്ഞിട്ടാണല്ലോ നമ്മളിന്ന് മടങ്ങി. പിന്നെ രാത്രി ആയതുകൊണ്ട് പുതിയ വിശ്വലൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ല, കിടുക്കാച്ചി മഴയായിരുന്നു. പോരുമ്പോ നല്ല അടിപൊളി മഴ അല്ലെ. 1 മണിക്കൂർ കിടുക്കാച്ചി മഴ കിട്ടി. ഞങ്ങൾ അവിടുന്ന് നേരെ പിന്നെ ഒറ്റപ്പാലത്ത് നിന്ന് നേരെ പാലക്കാട് പോന്ന്. പാലക്കാട് റൂം എടുത്ത് സ്റ്റേ ചെയ്ത്. അപ്പൊ ഇന്ന് പാലക്കാട് എത്തിയിരിക്കുന്നത് ഞങ്ങൾ സുഹൃത്തുക്കളൊക്കെ വഴി അറിഞ്ഞുള്ള കുറച്ച് സ്ഥലങ്ങൾ പരിചയപ്പെടുത്താൻ. എല്ലാരും പോവാത്ത അല്ലെ, നെല്ലിയാമ്പതി എല്ലാരും പോകുന്ന പാലക്കാട് നെല്ലിയാമ്പതി ഇങ്ങനെ കുറെ സംഭവം. ഇതല്ലാതെ കുറച്ചു ഔട്ടർ ഏരിയയില് കാടും വെള്ളച്ചാട്ടങ്ങളൊക്കെ ആയിട്ടുള്ള കുറച്ച് ഏരിയകൾ ഉണ്ടെന്ന് പറഞ്ഞു. ധോണി അങ്ങനെ കവ അങ്ങനെ പറഞ്ഞ കുറച്ച് സ്ഥലങ്ങളുണ്ട്. പക്ഷെ അതിന്റെ കൂടുതൽ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് കിട്ടിയില്ല. എങ്കിൽ നമുക്ക് ഡയറക്റ്റ് അതിന്റെ വീഡിയോ തന്നെ പോകാം. അതെ. അപ്പൊ നേരെ അങ്ങോട്ടുള്ള യാത്രയാണ്. ആ യാത്രയിൽ ഞങ്ങൾ മാക്സിമം ഞങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കും. പിന്നെ ഇത് ഞങ്ങളെ തുടക്കമാണ്. ഞങ്ങൾക്ക് ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടാവും. എല്ലാവർക്കും ഞങ്ങൾക്കും അതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. ആ മിസ്റ്റേക്കുകൾ ഞങ്ങൾക്ക് കമന്റ് ആയിട്ടും ഒക്കെ ഞങ്ങളുടെ അടുത്ത് അറിയിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് അത് അടുത്ത വീഡിയോയിൽ ഞങ്ങൾക്കത് മാക്സിമം ഞങ്ങൾ വീണ്ടും ട്രൈ ചെയ്ത് പരിഹരിക്കാൻ നോക്കും. ഓക്കെ, ഞങ്ങൾ കാണുന്ന എല്ലാ കാഴ്ചകളും നിങ്ങൾക്കും കൂടി എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണ്. ഇതിനെ കുറിച്ച് നമുക്ക് കൂടുതൽ കഴിവോ അറിവോ ഉണ്ടായിട്ടല്ല. നമ്മള് സഞ്ചരിക്കുന്ന ഞങ്ങൾ കാണുന്ന നല്ല നല്ല കാഴ്ചകൾ നിങ്ങളിലേക്കും കൂടി എത്തിക്കുക. അതെ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സിബുവിന്റെയും ഷബീബിന്റെയും കൂടെ ഷഫീഖ്, വെൽക്കം ടു മീഡിയ റെക്കോർഡ്സ്. അങ്ങനെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് യാത്ര പോകാം. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ടൗണിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്ററാണ്. അതുപോലെ തന്നെ കൊല്ലങ്കോട് ടൗണിൽ നിന്ന് ഏകദേശം 34 കിലോമീറ്ററാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള ദൂരം. മലയാളത്തിൽ നമ്മൾ ബോട്ടിന് തോണി എന്ന് വിളിക്കുന്നത് പോലെ തന്നെ ഈ മലയുടെ മുകളിൽ ബോട്ടിൻ്റെ ആകൃതിയിലുള്ള ഒരു പാറ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ധോണി എന്ന പേര് അറിയപ്പെടുന്നത്. വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ട്രക്കിംഗ് സ്ഥലവും കൂടെയാണ് ധോണി. അപ്പോൾ നമ്മൾ ഈ ധോണി താഴ്വാരത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഇവിടുന്ന് ഒരു എൻട്രി ഫീസ് ഉണ്ട്. മുകളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് 100 രൂപ വെച്ചിട്ടാണ് ഒരു ഫീസ് ഈടാക്കുന്നത്. അതുപോലെ നമ്മൾ കയ്യിൽ വെള്ളം കരുതണം. കാരണം 4 കിലോമീറ്ററോളം ഏകദേശം നടന്ന് കയറാണ്ട് മുകൾക്ക്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കയറ്റങ്ങളും ഉണ്ടാവും. നല്ല വഴിയാണ്, റോഡ് തന്നെയാണ്, പക്ഷെ ടാർ ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ റെസ്റ്റ് എടുത്ത് കയറുക. ഒന്നായിട്ട് ഒറ്റ നടത്തം കയറി കഴിഞ്ഞാൽ നമുക്ക് മുകളിലെത്തുമ്പോഴത്തിന് ക്ഷീണിച്ചു പോവും. അപ്പം നമ്മളുടെ യാത്രയുടെ ആ ഒരു മൂഡ് നഷ്ടപ്പെടും. അപ്പം പതുക്കെ റെസ്റ്റ് എടുത്ത് വീണ്ടും കയറി അങ്ങനെ മുന്നോട്ട് പോവാം. പിന്നെ മുകൾക്ക് ഫുഡ് ഐറ്റംസുകൾ കൊണ്ടുപോകുന്നതിനൊന്നും കംപ്ലൈൻ്റ് ഒന്നുമില്ല.
നമ്മളെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ പോകുന്നത് ധോണി വാട്ടർഫോൾ, അതായത് നമ്മൾ ചെക്ക് പോസ്റ്റ് കയറിയില്ലേ, അപ്പോൾ അവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് 2 ടൈമാണ് ഇവിടുന്ന് അങ്ങോട്ട് മുകൾക്ക് ട്രക്കിംഗ് ഉള്ളത്. 1:30ക്കാണ് നെക്സ്റ്റ് ട്രിപ്പ് എന്നാണ് പറഞ്ഞത്. അത് അടിപൊളി സ്ഥലമാണ്, നല്ല ലൊക്കേഷനാണ്, ഫോറസ്റ്റാണ്. ഫോറസ്റ്റിനുള്ളിൽ നമ്മൾ തനിച്ചങ്ങോട്ട് കയറാൻ പറ്റില്ല, ഫോറസ്റ്റ് ഗാർഡിൻ്റെ കൂടെ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ ഏകദേശം 12:30 ആയിട്ടുള്ള സമയം. വണ്ടി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ട്രക്കിങ്ങിന് കയറാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളിവിടെ ടൈം കിട്ടിയപ്പം ജസ്റ്റ് ഈ ഒരു ഫോറസ്റ്റിൻ്റെ താഴെയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ കറങ്ങാൻ ഇറങ്ങിയതാണ്. കാടിലൂടെയുള്ള ഈ സഞ്ചാരം ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ്. ഇതിനുള്ള വന്യമൃഗങ്ങളെന്ന് വെച്ചാൽ ആന, അതുപോലെ പുള്ളിപ്പുലി, അങ്ങനെ ഒരുപാട് മൃഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവരെ കാണൽ വളരെ അപൂർവമാണ്. അങ്ങനെ നമ്മൾ ട്രക്ക് ചെയ്ത് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം, അങ്ങനെ 1, 2 ഒറ്റ വെള്ളച്ചാട്ടമായിട്ടല്ല, 2, 3 ഘട്ടങ്ങളായിട്ട് തന്നെ വെള്ളച്ചാട്ടമാണ്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. നമുക്ക് അവിടെ എത്തിയിട്ട് അവിടെ നിന്ന് ആ തണുത്ത വെള്ളത്തിൽ നല്ലൊരു കുളിയും പാസ്സാക്കാം. അതുപോലെ തന്നെ ഈ പാറക്കെട്ടിൻ്റെ ഒക്കെ മുകളിലൊക്കെ കയറി നിന്നാണ്ട് ആ ഒരു കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ അതൊരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ്. അതൊക്കെ അനുഭവിച്ചറിയ തന്നെ വേണം. പിന്നെ ഇവിടുത്തെ നിന്നുള്ള വിഷ്വലുകളും കാര്യങ്ങളും നമുക്ക് എടുക്കാൻ ഒരു പ്രത്യേക പെർമിഷൻ വേണം. അപ്പോൾ ഞാൻ ആ പെർമിഷൻ എടുത്തിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. 1-2 പിക്ചറുകൾ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തതാണ്. ഇവിടേക്ക് വരാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എന്ന് വെച്ചാൽ, ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് ആ സമയങ്ങളിലൊക്കെ ആയിക്കാരും. അപ്പം നല്ല വെള്ളം ഉണ്ടാവും. വേനൽ ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേന് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഫോഴ്സ് കുറച്ച് കുറയും. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കൈ പിടിച്ചിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ താഴേക്ക് ഇറങ്ങണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.